ഹായ് എവരി വൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഷിബീസ് ഡയറി. ഇന്ന് നമ്മളൊരു ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഇത്. നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, അതും കുക്കറും ഒന്നും ഇല്ലാതെ തന്നെ നമുക്കൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ ശരിക്കും കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ രുചിയിലാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ടൊമാറ്റോ, ഒനിയൻ ഒന്നും നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. 8 പീസാക്കി എടുത്തിട്ടുള്ള ചിക്കനാണ് ഇത്. നമുക്ക് ഇതുപോലെ നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിൽ നിരത്തി വെക്കണം കേട്ടോ. ഒന്നിന് മുകളിലായിട്ട് വെക്കരുത്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കാം. ഇത് മസാലയൊക്കെ ശരിക്കും ഇതിനുള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു 4-5 കുത്ത് അത്രയും മതി ഓരോ പീസിലും. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു 1.25 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായി ഇതിലേക്ക് അതേ അളവിൽ തന്നെ 1.25 ടീസ്പൂൺ തന്നെ ചെറിയ ജീരകം ചതച്ചത്. നന്നായി പൊടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചിക്കൻ സ്റ്റോക്കാണ്. ഇവിടെ ഞാൻ മാഗിയുടെ ചിക്കൻ സ്റ്റോക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ബോക്സാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബോക്സിൽ 2 എണ്ണമാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നമ്മൾ 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് നമ്മൾ അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം ഇതിൽ ചില സ്റ്റോക്കിൽ ഉപ്പ് കൂടുതലായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് ചതച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് 2 ക്യാപ്സിക്കമാണ്. ഇതുപോലെ ഒരു ഏകദേശം നല്ല വലിയ ക്യാപ്സിക്കം തന്നെ 2 ക്യാപ്സിക്കം എടുക്കുക. ഇത് ചെറുതാക്കി അരിഞ്ഞെടുക്കുക കേട്ടോ. വളരെ ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുമ്പോൾ ഇതാ 1 കപ്പ് ക്യാപ്സിക്കം ഇത്രയും മതി കേട്ടോ. ഇതിൽ കൂടുതൽ വേണ്ട. ഇനി നമ്മൾ വലിയ ക്യാപ്സിക്കം ആണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ 1 കപ്പിൽ കൂടുതലുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് 1 കപ്പ്. അതുപോലെ തന്നെ ഇനി നമുക്ക് മല്ലിയിലയാണ് വേണ്ടത്. മല്ലിയില അതുപോലെ തന്നെ ചെറുതാക്കി അരിയണം കേട്ടോ. ഇത് എത്രത്തോളം നമുക്ക് ചെറുതാക്കി അരിയാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കിയിട്ട് വേണം അരിയാൻ. അപ്പോൾ 1 കൈപ്പിടി അത്രയും മല്ലിയില കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശരിക്കും ഇത് വെന്ത് കഴിയുമ്പോൾ ഇത് കാണില്ല കേട്ടോ. ചിക്കനിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. ശരിക്കും ഇത് ചിക്കനിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. അത് കാണാൻ തന്നെ പറ്റില്ല. ഇത് വളരെ ടേസ്റ്റാണ് ഇത് ചേർക്കുന്നത്. പിന്നെ ഒരു ഇത്തിരി പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം കേട്ടോ. 1 ടീസ്പൂണൊക്കെ പുതിനയിലയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ശരിക്കും ഈ ഫുഡ് കളർ ചേർത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ ഫോട്ടോയിൽ കുറച്ച് ഭംഗി ഉണ്ടാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ. അപ്പം നമുക്ക് ഇത് ശരിക്കും ഒരു ടേസ്റ്റിന് ബാധിക്കുന്ന ഒരു കാര്യമൊന്നും അല്ല കേട്ടോ. ഈ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നത് ഭംഗിക്ക് മാത്രമാണ്. അപ്പം ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ മാഗിയും അതുപോലെ തന്നെ ഈ ക്യാപ്സിക്കും മല്ലിയിലയും എല്ലാം ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് അവിടെ എടുത്തിട്ടുള്ളത്. ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കണം കേട്ടോ. മറ്റു ഓയിലൊന്നും ഇതിലേക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ശരിക്കും ഈ നമ്മളെ മന്തി റൈസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഓയിലി ആണല്ലോ അല്ലേ. കുറച്ചൊരു ഓയിലി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാനൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് റൈസിൽ വേറെ ഓയിലൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ. വെറും ഈ ഓയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മാഗിയുടെ 1 ക്യൂബ് കൂടി ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൂടെ ഒന്ന് ഇതിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇവിടെ ഞാനൊരു 2 മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഫ്രിഡ്ജിലാണ് വെക്കുന്നത് കേട്ടോ. നമ്മൾ ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ 2 മണിക്കൂർ സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് അടിച്ചു വെക്കാം. ഇവിടെ മന്തിയുടെ റൈസിന് വേണ്ടത് ഇവിടെ ബസ്മതി റൈസാണ് കേട്ടോ എടുക്കേണ്ടത്. ഇവിടെ ഞാൻ വൈറ്റ് ഗോൾഡിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല നീളത്തിലും നല്ല വൈറ്റ് കളറും ഉള്ളതായിരിക്കും. ശരിക്കും ഇതായിരിക്കും നല്ല മന്തിയുടെ ഒരു റൈസ് പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല നീളത്തിൽ നല്ല വൈറ്റ് കളർ റൈസാണ്. ഇനി നമുക്ക് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇത് 1 മണിക്കൂർ സമയം നമുക്ക് നല്ലോണം കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിൽ നമുക്കിതൊന്ന് 1 മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. 1 കിലോ റൈസാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ അടുത്ത് കല്ലുപ്പാണ് ഉണ്ടെങ്കിൽ നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഡ്രൈ ലെമൺ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് 2 കറുകപ്പട്ട. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 3 ഏലക്കായും ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 4 ഗ്രാമ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊന്നും കൂടുതലാവണ്ട കേട്ടോ. ഇത്രയും മതി. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ട് നല്ല
ഹൈ ഫ്ലെയിമിൽ തന്നെ ചൂടാക്കി എടുക്കണം. കാരണം ആ തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു 3 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചൂടാക്കി എടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ. ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ശരിക്കും നമ്മുടെ മന്തിയുടെ ചിക്കൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒന്ന് ഫ്രൈ ആയിട്ടുണ്ടാവില്ല, എന്നാൽ നല്ല ഒരു പുഴുങ്ങിയ പോലുള്ളതും ആയിരിക്കും. അപ്പോൾ രണ്ടും കൂടെ ഉള്ള ഒരു ടേസ്റ്റ് ആയിരിക്കും അതിന്. അപ്പോൾ അധികം ഫ്രൈ ആവും വേണ്ട. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വെള്ളം ഒന്ന് ഏകദേശം ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു 2 ടീസ്പൂൺ ഓയിൽ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒരു 10 മിനിറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കണം കേട്ടോ. കുരുമുളക് പൊടിയല്ല, ഇതുപോലെ കുരുമുളക് 1 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കണം. ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. റൈസിൽ ഇങ്ങനെ കടിക്കുമ്പോഴേക്കും ഒരു നല്ലൊരു ടേസ്റ്റാണ്. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ചിക്കൻ ഓരോ പീസും നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇവിടെ ചിക്കൻ ശരിക്കും നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ടില്ല, എന്നാൽ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ടാകും. ഇതുപോലെ ആയിരിക്കും നമ്മുടെ മന്തിയിലെ ചിക്കന്. അതുപോലെ തന്നെ നല്ലോണം വേവും വേണം, എന്നാൽ ശരിക്കും ഒന്ന് ഫ്രൈ ആവും വേണം, എന്നാൽ ഫ്രൈ ആവും വേണ്ട. ആ ഒരു രീതിയിൽ വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റ് കൂടെ നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള റൈസ് ഒന്ന് വെന്തിട്ടുണ്ടോ നോക്കാം. ഇവിടെ നമ്മൾ ശരിക്കും നല്ലോണം വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. ഒരു 90% വേവാവുന്ന സമയത്ത് നമുക്കിത് ഊറ്റിയെടുക്കണം. അപ്പോൾ ഇവിടെ ഏകദേശം വേവായിട്ടുണ്ട്. ശരിക്കും നമ്മൾ നല്ലോണം വെന്താൽ റൈസൊക്കെ ഇവിടെ ആകെ വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ ഒരു 90% വേവാവുന്ന സമയത്ത് നമുക്കിത് ഊറ്റിയെടുക്കണം. പിന്നെ ഇതിലുള്ള ഈ ഉണക്കനാരങ്ങയും അതുപോലെ ഗ്രാമ്പും പട്ടയൊക്കെ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇവിടെ ഞാനിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ദം ചെയ്യുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം ഇവിടെ നമുക്ക് റൈസ് ഒന്ന് ഊറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് നല്ല ചൂടോടുക്കെ തന്നെ വേണം കേട്ടോ ദം ചെയ്യാൻ. ഒരിക്കലും ചൂട് ആറരുത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമുക്കിവിടെ ബാക്കിയുള്ള ഇതൊക്കെ തയ്യാറാക്കി വെക്കാൻ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ 20 മിനിറ്റ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിക്കും കുക്കായിട്ടുണ്ട്. മന്തിയിലെ ചിക്കൻ എന്ന് പറഞ്ഞാൽ ശരിക്കും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ശരിക്കും നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ചൂടോടുക്കെ തന്നെ ആ റൈസ് ഒന്ന് ദം ചെയ്യാം. അപ്പോൾ റൈസ് കുറേശ്ശെ ആയിട്ട് നമുക്ക് ചിക്കൻ്റെ മുകളിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇവിടെ ചോറിന് ഒരു മഞ്ഞ നിറം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണിൽ ഒരു 1/2 ടീസ്പൂൺ വെള്ളം ചേർത്തതിന് ശേഷം കുറച്ച് കൂടുതൽ വേണ്ട കേട്ടോ. ശരിക്കും ഒരു മഞ്ഞളിൻ്റെ ഒരു ചുവ ഉണ്ടാവും. അപ്പോൾ കൂടുതലുള്ളത് ഇത്ര കുറച്ച് മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഡ്രൈ ലെമണും കൂടെ ഇതിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കറിയാം മന്തിയിലെ റൈസിൽ ഒരു ചുവപ്പ് കളർ കൂടെ ഉണ്ടാവും. അത് ശരിക്കും കളർ ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഞാനിവിടെ ഒരു 2 ഡ്രോപ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കളർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. ഇവിടെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് പച്ചമുളകാണ് കേട്ടോ. ഞാൻ ഇവിടെ കുറച്ച് പച്ചമുളക്, അത് നമുക്ക് എരിവിന് വേണ്ടിയിട്ടല്ല, ശരിക്കും ഈ ഒരു പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുളകൊന്ന് നമുക്ക് റൈസിലേക്ക് ഇതുപോലെ ഒന്ന് കുത്തിയിറക്കി കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് വെച്ചെടുക്കുകയും ചെയ്യാം. കുറച്ച് മാത്രം മതി. ഇത് നമുക്ക് റൈസ് മിക്സ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ഇത് കടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അതല്ലെങ്കിൽ ഇത് എടുത്ത് ഒഴിവാക്കാവുന്നതുമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഇതാണ്. കാരണം ഇത് ശരിക്കും നമുക്കിവിടെ ചാർക്കോൾ ഉപയോഗിക്കാം. ഇവിടെ ഞാൻ ചിരട്ടക്കരിയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഈ സ്മോക്കിൻ്റെ ടേസ്റ്റാണ് ശരിക്കും മന്തിയിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഇത് ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഏകദേശം ചിക്കൻ എന്ന് പറയുന്നത് ഒരു 30 മിനിറ്റ് കുക്കായിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ടാകും. അതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ റൈസ് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ താഴെയാണല്ലോ നമ്മൾ ചിക്കൻ ഉള്ളത്. അപ്പോൾ അത് വേറെ ആക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല പാകത്തെ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കളറൊക്കെ എല്ലാ ഭാഗത്തേക്കും വരാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മന്തി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. റൈസ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തി റൈസാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം.
അപ്പോൾ ഇതിൻ്റെ കൂടെ അതേമാതിരി സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് വെളുത്തുള്ളി സോസും അതുപോലെ തന്നെ ഈ ടൊമാറ്റോ ചമ്മന്തി വളരെ ടേസ്റ്റാണ്. അപ്പോൾ റെസിപ്പിയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണണം. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കാണുക. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണുക. ശരിക്കും ഇതും കൂടി കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ മന്തി റൈസിന്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മന്തി റൈസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ. താങ്ക് യു.